അപ്പൊ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് ഈ ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നുണ്ടാണ്. ഞാൻ പിന്നെ സൂര്യപ്രകാശം സ്കിൻസ് ആയിട്ട് ഡാർക്ക് സ്പോട്ട്സ് ആയിട്ട് അതുപോലെ ഇവിടെയൊക്കെ പണ്ടൊക്കെ ഉള്ളവരെല്ലാവരും സൺസ്ക്രീൻ ടോണാണ് നടപ്പായിരുന്നത്. ഹലോ മൈ ഡിയേഴ്സ്, വെൽക്കം ടു സെൽമ ദിനാഷ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എങ്ങനെയാണ് സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുന്നത്, പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യാന്നുള്ളത്. എല്ലാവർക്കും അറിയാൻ തന്നെയാണ്, എങ്കിലും ആർക്കെങ്കിലും ഒക്കെ അറിഞ്ഞുകൂടെങ്കിൽ കാണിച്ചിട്ടാണല്ലോ, ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. സോ ഇപ്പം ഇങ്ങനെ ഇവിടുത്തെ ഒരു ക്ലൈമറ്റിൽ 50, 52, 49 അങ്ങനെയൊക്കെയാണ് ഇവിടെ ചൂട് വയ്ക്കൊണ്ടിരിക്കുന്നത്. ഭയങ്കര ചൂടാണ് ഈ ഒരു ക്ലൈമറ്റിൽ. എന്റെ സ്കിൻ ഇങ്ങനെ ഇരിക്കാൻ തന്നെ കാരണം ഞാൻ യൂസ് ചെയ്യുന്ന സൺസ്ക്രീൻ ആണ്. കാരണം ഞാൻ ഡേ ടൈമിൽ സൺസ്ക്രീൻ മാത്രമേ ഇപ്പൊ യൂസ് ചെയ്യാറുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കഴിഞ്ഞ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് വേറെ പ്രോഡക്റ്റ് ഒന്നും യൂസ് ചെയ്യാൻ സമയം കിട്ടാറില്ല, ജോബിനൊക്കെ പോകുന്നുണ്ടാവും. അപ്പൊ അതുകൊണ്ട് എന്റെ സ്കിന്നിന് ഇപ്പൊ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് ഈ ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നുണ്ടാണ്. ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്നത് ഈ ഒരു ഡെർമാക്കോടെ ഈ ഒരു ഈ ഒരു 1% ഹ്യാലറോണിക് സൺസ്ക്രീൻ അക്വാ ജെൽ എന്ന് പറയുന്ന പ്രോഡക്റ്റാണ്. അപ്പം ഇത് ഇതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കിഡിലിൻ ഒരു പ്രോഡക്റ്റാണ്, പക്ഷെ കുറച്ച് റേറ്റ് കൂടുതലാണ്, 499 ഒക്കെയാണ് പ്രോഡക്റ്റ്. 50 ഗ്രാമേ ഉള്ളൂ. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഡെയിലി ഒരു പ്രാവശ്യം യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു മാസമൊക്കെ തള്ളി നീക്കി കൊണ്ടുപോകാൻ പറ്റും, അത്രയൊക്കെ ഉള്ളൂ ഈ ഒരു പ്രോഡക്റ്റ്. എന്ന് വെച്ചാൽ നിങ്ങൾ മാസം മാസം 500 രൂപ എടുത്ത് ഈ പ്രോഡക്റ്റ് വാങ്ങിക്കേണ്ടി വരും, അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ടാണ്, പക്ഷെ നല്ല സാധനമാണ് കേട്ടോ. നമ്മൾ ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ സ്കിൻ നല്ല ഗ്ലോ ആയിട്ട്, അപ്പോൾ തന്നെ നമുക്ക് ഗ്ലോ ആയിട്ട് തോന്നും കേട്ടോ ഈ ഒരു പ്രോഡക്റ്റ്. അപ്പോൾ ഇതല്ല, ഒരുപാട് സൺസ്ക്രീൻസ് നമുക്ക് ഒരുപാട് ബ്രാൻഡ്സിൻ്റെ സൺസ്ക്രീൻസ് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ എന്തിനാണ് നമ്മൾ സൺസ്ക്രീൻ ഇടുന്നത്? പണ്ടൊക്കെ ഉള്ളവരെല്ലാവരും സൺസ്ക്രീൻ ടോണാണ് നടപ്പായിരുന്നത്. ഇപ്പോൾ എന്തിനാണ് ഇപ്പോൾ സൺസ്ക്രീൻ, ഇപ്പോൾ സൺസ്ക്രീൻ ഇടാതിരുന്നപ്പോൾ എന്ത് പറ്റും, അങ്ങനെയൊക്കെ ചോദിക്കുന്നവരുണ്ടാവും. അപ്പം ഞാൻ എൻ്റെ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തെന്ന് പറയാം, യൂസ് ചെയ്യാതെയാണ് ഞാനിപ്പോൾ ഇവിടെ പോയിക്കൊണ്ടിരുന്നെങ്കിൽ എൻ്റെ ഫേസ് ഇങ്ങനെയൊന്നും കാണാൻ പറ്റില്ലായിരുന്നു. ഫുള്ള് പിമ്പിൾസായിട്ട് ഡാർക്ക് സ്പോട്ട്സ് ആയിട്ട് അതുപോലെ ഇവിടെയൊക്കെ ബ്ലംഷും കാര്യങ്ങളൊക്കെ വന്ന് ഫുള്ള് മൊത്തത്തിൽ എൻ്റെ സ്കിൻ ഡാമേജ് ആയേനെ ഞാൻ സൺസ്ക്രീൻ യൂസ് ചെയ്യാതെ ഇരുന്നെങ്കിൽ. അപ്പം ഞാനിപ്പം എല്ലാ ദിവസവും യൂസ് ചെയ്യുന്ന കൊണ്ട് മാത്രമാണ് എൻ്റെ സ്കിന്നിൽ വേറെ പ്രശ്നങ്ങളൊന്നും വരാത്തതെന്ന് എനിക്ക് ഫീൽ ചെയ്തോട്ടോ. എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ് ഞാൻ എന്ന് വെച്ചാൽ ഞാൻ വേറെ ഒരു പ്രോഡക്റ്റും യൂസ് ചെയ്യുന്നില്ല, മോർണിംഗിൽ ഞാൻ ഇത് മാത്രമേ ഇടുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് അത് അത്രയും എഫക്റ്റീവായിട്ട് തോന്നിയത്. സോ ഇത് എന്തിനാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ അറിയായിരിക്കും നിങ്ങൾക്ക് അറിയാമെന്ന് തന്നെ, എങ്കിലും ഞാൻ ചുമ്മാ അറിഞ്ഞുകൂടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കേട്ടിട്ടോ എന്ന് വിചാരിച്ചാൽ, അറിയാവുന്നൊരു സ്കിപ്പ് ചെയ്ത് പൊക്കിയോ. കാണണ്ട സൂര്യപ്രകാശം, മീൻസ് നമ്മൾ പണ്ട് സ്കൂളിൽ പഠിച്ചിട്ടില്ലേ യുവി റൈസ്, അൾട്രാ വയലറ്റ് രശ്മികൾ, നമ്മുടെ ഓസോൺ പാളിയൊക്കെ ഇങ്ങനെ ഓട്ട വീഴാനായിട്ട് ഓട്ട വീഴ്ത്തിക്കൊണ്ടിരിക്കുന്ന അവനിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്, യുവി റൈസ് നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സൺസ്ക്രീൻ, ഈ ഒരു അല്ല സൺസ്ക്രീൻസ് യൂസ് ചെയ്യുന്നത്. അപ്പം UVA UVB എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ അങ്ങനെയൊക്കെ ടൈപ്പ് ഉണ്ടെങ്കിൽ കറക്റ്റ് എന്ന് പറഞ്ഞുകൂടാ. അപ്പൊ അങ്ങനത്തെ രശ്മികൾ, മീൻസ് ഈ അൾട്രാ വയലറ്റ് യുവി റൈസ് നമ്മുടെ സ്കിന്നിൽ തട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്യൂസ് ആണ്, ഭയങ്കര പ്രശ്നങ്ങളാണ്, ഈവൻ സ്കിൻ ക്യാൻസേഴ്സ് വരാൻ തന്നെ ചാൻസ് ഉണ്ട്. അപ്പൊ നിങ്ങളായിരിക്കും പിന്നെ സൂര്യപ്രകാശം അടിച്ച സ്കിൻ ക്യാൻസർ ചുമ്മാതെയല്ല, സത്യമാണ്, അങ്ങനെ ഒരുപാട് പേർക്ക് അങ്ങനെ വന്നിട്ടുണ്ട്. ഞാൻ ഒറ്റ കാര്യം പറഞ്ഞു, നിങ്ങൾ വേറെ ഒരു പ്രോഡക്റ്റും യൂസ് ചെയ്യുന്നില്ലെങ്കിലും സൺസ്ക്രീൻ മസ്റ്റ് ആയിട്ട് വാങ്ങിച്ച് നിങ്ങളുടെ കയ്യിൽ വെച്ചേക്കാം. സ്കിന്നിൽ ഇതുവരെ ഒരു സാധനം യൂസ് ചെയ്യാത്ത ആൾക്കാർ, അപ്പൊ അവർ ഉണ്ടെങ്കിലും നിങ്ങൾ ഈ ഒരു സാധനം വാങ്ങിച്ചിട്ട് യൂസ് ചെയ്യാം, എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ബെനിഫിറ്റേ ഉണ്ടാകത്തുള്ളൂ. എന്റെ കയ്യിലുള്ള ഈ ഒരു സൺസ്ക്രീനിൽ ഹ്യാലറോണിക് ആസിഡ്, വൈറ്റമിൻ ഇ ഒക്കെ വന്നിട്ടുള്ളതാണ്. സോ ഹ്യാലറോണിക് ആസിഡ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ സ്കിൻ നല്ല ഹൈഡ്രേറ്റ് ആയിട്ട് എപ്പോഴും വെച്ച് വെക്കുന്ന ഒരു സംഭവമാണ്. അർത്ത് കരിവാളിക്കും എന്ന് പറയില്ലേ, അങ്ങനത്തെ കരിവാളിപ്പൊന്നും നമ്മുടെ ഫേസിൽ നമ്മൾ പുറത്തൊക്കെ പോകുന്ന സമയത്ത്, സത്യം പറഞ്ഞാൽ വീട്ടിൽ നിൽക്കുമ്പോഴും അകത്ത് നിൽക്കുമ്പോഴും ഇൻഡോറിലും യൂസ് ചെയ്യണം എന്നാണ് പറയുന്നത്, നിങ്ങൾ പുറത്തു പോകുമ്പോൾ യൂസ് ചെയ്യുക. അതുപോലെ ഏജിങ്, നമ്മുടെ ചിലരുടെ സ്കിൻ കാണുമ്പോൾ നമുക്ക് യു പ്രായം കൂടിയ പോലെ തോന്നത്തില്ല ഏജിങ് ആയിട്ട്, അങ്ങനെയുള്ള ഏജിങ്ങിൽ നിന്നൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ്. പിന്നെ പിഗ്മെന്റേഷൻ, ബ്ലമിഷസ്, മീൻസ് സൂര്യപ്രകാശം അടിച്ചിട്ട് ഭയങ്കര പിഗ്മെന്റ് ഉണ്ടാവും നമ്മുടെ സ്കിൻ, അതുപോലെ തന്നെ ചുമന്ന് ഒക്കെ വരത്തില്ല, അങ്ങനത്തെ സംഭവങ്ങളൊന്നും നമ്മുടെ സ്കിന്നിൽ വരത്തില്ല. നമ്മൾ ഈ സൺസ്ക്രീൻസിൽ PA++++ എന്നൊക്കെ കാണും, ചിലതിൽ +++ 2+ ഉണ്ടാവുള്ളൂ. അതിന്റെ മീനിങ് എന്താന്ന് വെച്ചാൽ പ്രൊട്ടക്ഷൻ ഗ്രേഡാണ് ഈ SP, മീൻസ് സൺസ്ക്രീൻസ് നമ്മൾ എത്രത്തോളം പ്രൊട്ടക്ട് ചെയ്യുന്നുള്ള ഒരു ഗ്രേഡാണ് കേട്ടോ. ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ PA++ വരുന്നതിന് അത്ര പ്രൊട്ടക്ഷൻ ഉണ്ടാവില്ല, പ്ലസ് കൂടുന്തോറും ആ ഒരു പ്രൊട്ടക്ഷൻ ഗ്രേഡ് ഇൻക്രീസ് ആവും, അതാണ് അവർ മീൻ ചെയ്യുന്നത്. അപ്പൊ എപ്പോഴും നിങ്ങൾ മേടിക്കുമ്പോഴും മാക്സിമം പ്ലസ് ഉള്ളത് നോക്കി വാങ്ങിക്കുക. അതുപോലെ SPF 50 എബോ ഉള്ള സൺസ്ക്രീൻസ് തന്നെ യൂസ് ചെയ്യുക. അപ്പൊ ഇനി ഇത് നമുക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കയ്യിലൊക്കെ ആണെങ്കിൽ ഇടണമെന്നാണ് പറയുന്നത്, പക്ഷേ ഈ ഇങ്ങനത്തെ ഒരു ബോട്ടിലൊക്കെ മേടിച്ച് നമ്മൾ കയ്യിൽ കല്ലൊക്കെ ഇടാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു ദിവസം കൊണ്ട് തന്നെ തീരെ ഒറ്റ പ്രാവശ്യം ഇടാനേ കാണത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഫേസിലിടുമല്ലോ, ഫേസിലാണല്ലോ നമ്മൾ കൂടുതലും സൺസ്ക്രീൻസ് ഇടുന്നത്. അപ്പോൾ ഫേസിലിടുമ്പോൾ ഉറപ്പായിട്ട് നിങ്ങളെ നെക്കും കൂടി കവർ ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഞാൻ ഈ സൈഡിൽ കാണിക്കുന്ന പിക്ചർ പോലെ, ഇതൊരു 80-85 ഇയേഴ്സ് ആയിട്ടുള്ള ഒരു സ്ത്രീ, നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ ഈ പിക്ചർ ഒരുപാട് സ്ഥലത്ത് കാണാൻ പറ്റും. അവർ ഫേസിൽ മാത്രം സൺസ്ക്രീൻസ് എത്രയോ നാൾ യൂസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ കഴുത്തിൽ യൂസ് ചെയ്തിട്ടില്ല, അപ്പോഴാണ് അവരുടെ സ്കിൻ ഇങ്ങനെ ആയത്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമ്മുടെ സ്ക്രീൻ
സൺസ്ക്രീൻസ് യൂസ് ചെയ്യുന്നതും ചെയ്യാത്തതും തമ്മിലുള്ള ഡിഫറൻസ് മനസ്സിലായോ? ഞാൻ ഈ ഒരു ഫോട്ടോ നിങ്ങൾക്ക് ഒരു അറിവിന് വേണ്ടി കാണിച്ചു തന്നെ കേട്ടോ. സൺസ്ക്രീൻസ് നിങ്ങൾ ചിലർ അയ്യോ പിന്നെ പണ്ട് ഇതൊന്നും യൂസ് ചെയ്യില്ലായിരുന്നല്ലോ, ഇനിയിപ്പോ ഇത് ഇടാത്തതിന്റെ കുറവേ ഉള്ളൂ. ഒരുപാട് ബ്രാൻഡ്സും ഒരുപാട് പ്രോഡക്റ്റ്സ് ഉണ്ട്. അതിൽ നല്ല സ്കിന്നിൽ എപ്പോഴും ഞാൻ പറയുന്നത് കുറച്ച് പൈസ ആയാലും നല്ല പ്രോഡക്റ്റ് തന്നെ വാങ്ങിക്കണം എന്നാണ്. ഈവൻ നിങ്ങൾക്ക് ഇപ്പം അത്രയും അഫോർഡ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിൽക്കുന്ന ഒരുപാട് പേര് റിവ്യൂസ് പറഞ്ഞിട്ട് നല്ല പ്രോഡക്റ്റ് പറയുന്നത് മാത്രം വാങ്ങിച്ച് യൂസ് ചെയ്യാൻ നോക്കുക. ഓക്കെ, അപ്പം ഇനി ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. നോർമലി എല്ലാവരും പറയുന്നത് 3 ഫിംഗർ റൂള് 2 ഫിംഗർ റൂൾ എന്നൊക്കെ പറയാറുണ്ട്. ഞാൻ സത്യത്തിൽ ഈ ഫിംഗർ റൂളും കുന്തവും നോക്കിയിട്ടല്ല ഫേസിൽ ഇടുന്നത്. എന്ന് വെച്ചാൽ എനിക്ക് നമുക്കൊരു ഏകദേശം കണക്കുണ്ടായിരിക്കുമല്ലോ എത്ര വേണമെന്ന്. അപ്പോൾ ഞങ്ങൾക്ക് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി എടുത്തപ്പോൾ എൻ്റെ സൺസ്ക്രീൻ തീർന്നുമായിരുന്നു കേട്ടോ. ഞാൻ ഞെക്കിയൊക്കെ എടുത്തത് ഇന്ന്. അപ്പോൾ ഈ ഫിംഗറിൻ്റെ വര ഉണ്ടായി. ഇവിടുത്തെ വരയുടെ അവിടെ നിന്ന് നമ്മൾ ഇങ്ങോട്ട് എടുക്കുന്ന ക്വാണ്ടിറ്റി മീൻസ് അത്രയും ലെങ്തിൽ ഈ ക്രീം നമ്മൾ എടുക്കണം. അതാണ് അവർ ഈ ഫിംഗർ റൂൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ കഴുത്തിലും ഫേസിലും ഒക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള കുറച്ചധികം ക്വാണ്ടിറ്റി തന്നെ നമ്മൾ ക്രീം ഇടണോ എന്നുള്ളതാണ്. പിന്നെ നമ്മൾ എപ്പോഴും പുറത്ത് പോകണേന് ഒരു 15 മിനിറ്റ് മുന്നേ വേണം സൺസ്ക്രീൻസ് അപ്ലൈ ചെയ്യാൻ. പിന്നെ എൻ്റെ ഒരു നോർമൽ സ്കിന്നാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ക്രീമിൻ്റെ ഒരു ഗ്ലോ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ഞാൻ ഇങ്ങനെ ഇട്ട് കാണിക്കുമ്പോൾ. പിന്നെ നമ്മൾ ഒരു പ്രാവശ്യം സൺസ്ക്രീൻ ഇട്ടെന്ന് വിചാരിച്ചിട്ട് അതൊരു 10 മണിക്കൂർ 8 മണിക്കൂറൊന്നും അങ്ങനെ ലാസ്റ്റ് ചെയ്യത്തില്ല. മാക്സിമം ഒരു 3-4 മണിക്കൂർ കഴിയുമ്പോൾ റീ അപ്ലൈ ചെയ്ത് കൊടുക്കാനാണ് പറയുന്നത്. പക്ഷേ നമ്മളൊന്നും അങ്ങനെ ചെയ്യാം, ഞാൻ സത്യം പറഞ്ഞാൽ അങ്ങനെ ചെയ്യാറില്ല. അങ്ങനെ ചെയ്യാനാണെങ്കിൽ നമ്മൾ സാധനം തീർന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യാമല്ലോ. പക്ഷെ അങ്ങനെ ചെയ്യണമെന്നാണ് പറയുന്നത്, അങ്ങനെ ചെയ്യണം. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ സൺസ്ക്രീൻസിൻ്റെ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് അറിയാവുന്നതെല്ലാം ഞാൻ പറഞ്ഞു എന്നാണ് എൻ്റെ ഒരു ഇത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിയാവുന്നതാണെങ്കിൽ കമൻറ്റ് ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം. അടുത്തൊരു വീഡിയോയിൽ മീറ്റ് ചെയ്യാം. സീ യു സൂൺ. ടാറ്റാ.